ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് രണ്ടാമത്തെ അധ്യായം ആണ് ആരംഭിക്കുന്നത്. ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അതിന്റെ പരിശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ 6 സവിശേഷതകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോ അവസാന അധ്യായത്തിൽ നമ്മൾ 3 വിധത്തിലുള്ള ഭക്തി ഉണ്ട് എന്ന് ആദ്യം പറയുകയുണ്ടായി. ഏതൊക്കെയാണ് 3 വിധത്തിലുള്ള ഭക്തി? ഓർമ്മയുണ്ടോ? 3 വിധത്തിൽ. സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. പ്രേമഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. 3 വിധത്തിലുള്ള ഭക്തി. അങ്ങനെയുള്ള ആ ഭക്തിയുത സേവനം ചെയ്യുന്നത് മൂലം 6 അതിന്റെ സവിശേഷതകൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ, അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. 6 സവിശേഷതകൾ. ആദ്യത്തേത് എന്താണ്? ക്ലേശാഗ്നി. ക്ലേശാഗ്നി, ക്ലേശങ്ങളെ ഇല്ലാതാക്കുന്നു. രണ്ടാമത്തേത്, അടുത്തത് വന്നിട്ട് സുഭദ. സുഭദ. സുഭദ എന്ന് പറയുമ്പോൾ ഏറ്റവും മംഗളകരമായിട്ടുള്ള കാര്യമാണ് എന്നാണ് പറയുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യുന്നത് ഏറ്റവും മംഗളകരമായിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തേത് എന്ന് പറഞ്ഞാൽ ശരി, ആ മുക്തിയെ പോലും പരിഹസിക്കുന്ന, അല്ലാതെ മുക്തിയെ കൂടെ ആഗ്രഹിക്കുന്നില്ല ഭക്തൻ. ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നോ ഭൗതികതയിൽ നിന്നോ ഉള്ള മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ ഏത് ലോകത്താണെങ്കിലും ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഭക്തന് ഉണ്ടാകുന്നുള്ളൂ. നാലാമത്തേത് സുദുർലഭം. വളരെ ദുർലഭമായിട്ടാണ് ലഭിക്കുന്നത്. ഭഗവാന്റെയും ഗുരുവിന്റെയും അനുഗ്രഹത്തോടു കൂടി മാത്രമേ ഇത് ലഭിക്കാൻ സാധ്യതയുള്ളൂ. പിന്നീട് അതീന്ദ്രിയമായ ആനന്ദത്തിലേക്ക്, നമ്മുടെ സ്വാഭാവികമായിട്ട് തന്നെ അതീന്ദ്രിയമായ ആനന്ദത്തിലേക്ക് ഇത് കൊണ്ടുപോകുന്നു. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നു, ജീവാത്മാവിനെ അതീന്ദ്രിയമായ ആനന്ദത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവസാനത്തേത് കൃഷ്ണ. ഈ ഭക്തിയുത സേവനം, ഭഗവാൻ കൃഷ്ണൻ എന്നുള്ള പേര് തന്നെ എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നാണ്. പക്ഷെ ഭക്തന്റെ ഭക്തിയുത സേവനം കൃഷ്ണനെയും കൂടെ ആകർഷിക്കുവാൻ ശക്തിയുള്ളതാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള 6 സവിശേഷതകൾ ഉള്ളതാണ് ഭക്തി എന്നാണ് പറയുന്നത്. രൂപ ഗോസ്വാമി കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് 1ാമത്തെ അധ്യായത്തിലൂടെ നമ്മൾ പഠിച്ചത്. ഇനി ഈ അധ്യായത്തിൽ ഓരോന്നോരോന്നായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങുകയാണ്. ഈ അധ്യായത്തിൽ ആദ്യത്തെ ഭക്തി സാധനാഭക്തി. സാധനാഭക്തിയുടെ വിശേഷതകൾ എന്തൊക്കെ? സാധനാഭക്തി എങ്ങനെയാണ് ചെയ്യുന്നത്? സാധനാഭക്തിയിൽ അതിൽ ഇനിയും 2 വിഭാഗങ്ങളുണ്ട്. അതെല്ലാം എങ്ങനെ എന്നെല്ലാം ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നു. ശ്രീല പ്രഭുപാദ പറയുന്നത് ഭക്തിയുത സേവനം അങ്ങനെ എല്ലാവർക്കും ഒന്നും എളുപ്പമായിട്ട് തോന്നുകയില്ല. സാധാരണ ചിലർക്ക് ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളത് വളരെയധികം കഷ്ടമായിട്ട് തോന്നും. എന്നാൽ ചിലർക്ക് അത് വളരെ എളുപ്പമായിരിക്കും. ആർക്കാണ് എളുപ്പമാകുന്നത്?
ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കുന്നതിൽ സ്വാഭാവികമായ അഭിരുചിയുള്ള വ്യക്തികൾക്ക് വെറും ഊഹാപോഹ അധിഷ്ഠിതമോ വാദപ്രതിവാദ ഘോഷങ്ങൾ ശീലമാക്കിയവരെ അപേക്ഷിച്ച് ഭക്തിയുത സേവനം എളുപ്പമാണ്. അപ്പോൾ ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കാനും ശ്രീമദ് ഭാഗവതം നിരന്തരം കേൾക്കാനും എല്ലാം ആഗ്രഹമുള്ളവർക്ക്, കാരണം അതിലെന്താണ് വിഷയമായിട്ട് വരുന്നത്? ഭഗവത്ഗീത എന്നുള്ളത് ഭഗവാന്റെ ഉപദേശങ്ങളാണ്. ഭാഗവതം എന്നുള്ളത് ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും കുറിച്ചുള്ള കഥകളാണ്. അതായത് പൂർണ്ണമായിട്ടും ഭഗവാനിൽ ആകർഷണമുള്ളവർ തന്നെയാണ് ഇതെല്ലാം കേൾക്കുന്നത്. കൃഷ്ണനെ കുറിച്ച് കൂടുതൽ കേൾക്കണം, കൃഷ്ണന്റെ ഉപദേശങ്ങളെ കൂടുതൽ മനസ്സിലാക്കണം എന്നെല്ലാം ആഗ്രഹമുള്ളവർക്ക്, സ്വാഭാവികമായിട്ടും ആഗ്രഹമുള്ളവർക്ക് ഭക്തിയുത സേവനം വളരെ എളുപ്പമായിരിക്കും. അവർക്ക് ഈ നിയമങ്ങളും നിബന്ധനകളും ഒന്നും അത്ര കഷ്ടമായിട്ട് തോന്നുകയില്ല. എന്നാൽ സാധാരണ ജനങ്ങൾക്കാണെങ്കിലോ ഊഹാപോഹത്തിലൂടെ, അതായത് ഇത് അങ്ങനെയാണോ ഇങ്ങനെയെല്ലാം എല്ലാം വിശകലനം ചെയ്ത് ഓരോന്ന് മനസ്സിലാക്കാനും അറിയാനും എല്ലാം താല്പര്യമുള്ളവരും വാദപ്രതിവാദങ്ങൾ ചെയ്ത് താൻ ചെയ്യുന്നതാണ് ശരി എന്ന് മറ്റുള്ളവരെ വാദപ്രതിവാദം ചെയ്ത് തോൽപ്പിക്കാനും എല്ലാം ആഗ്രഹിക്കുന്നവർക്ക് ഭക്തിയുത സേവനം എന്നുള്ളത് കുറച്ച് കഠിനമായിരിക്കും. അല്ലെങ്കിൽ ഇത് വളരെ എളുപ്പമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ശുദ്ധമായ ഭക്തിയുത സേവനത്തിന്റെ 6 സ്വഭാവ സവിശേഷതകൾ അത് നമ്മൾ പറയുകയുണ്ടായി. ക്ലേശാഗ്നി, സുഭദ പദങ്ങൾ നിർവചിച്ചു. ഇനി പാപത്തിന്റെ 4 തരം ഫലങ്ങളും എല്ലാ തരം പാപ പ്രതികരണങ്ങളെയും നിഷ്ഫലമാക്കാൻ ഭക്തിയുത സേവനത്തിന് എങ്ങനെ ശക്തിയുണ്ട് എന്ന് വിശദീകരിക്കുക. ഇത് കഴിഞ്ഞ തവണ നമ്മൾ പഠിച്ചതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ. ക്ലേശാഗ്നി എന്ന് പറയുന്നത് നമ്മൾ ചെയ്തിട്ടുള്ള പാപ കർമ്മത്തിന്റെ ഫലമാണ് ക്ലേശമായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ആ പാപത്തിന് 4 ഘട്ടങ്ങളുണ്ട് എന്ന് പറയുകയുണ്ടായി. ഏതൊക്കെയാണത്? പാപം ഒന്ന് നമ്മൾ ബീജം, കൂടം, അപ്രാരബ്ധം, പ്രാരബ്ധം. അപ്രാരബ്ധ ഫലം, പാപം, കൂട്ടം, ബീജം, ഫലോന്മുഖം. പാപത്തിന്റെ 4 ഘട്ടങ്ങളാണ്. ഒന്നാമത്തേത് ബീജം, അതായത് നമ്മൾ വിത്ത് മുളയ്ക്കാൻ ഇടുന്നത് പോലെ മനസ്സിനുള്ളിൽ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാകുക, അതിനെ ബീജം എന്ന് പറയുന്നു. അങ്ങനെ ബീജം മനസ്സിൽ ആഗ്രഹം ഉണ്ടാകുന്നതോടുകൂടി എന്ത് ചെയ്യാൻ ആരംഭിക്കുന്നു? ആ കർമ്മങ്ങൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു, അത് ആരംഭിക്കുന്നു. അതിനെ എന്ത് പറയുന്നു? കൂട്ടം, കൂടുതൽ കൂടുതൽ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രവണതയ്ക്കാണ് കൂട്ടം എന്ന് പറയുന്നത്. അതിനിടയിൽ പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കൂട്ടം, ബീജം, കൂടം. പിന്നീട് അത് അപ്രാരബ്ധ ഫലമായിട്ട് ഓരോ തവണയും നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മൾ ഫലോന്മുഖമാകുന്നത് വരെ അത് കൂടി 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 വരികയാണ് ചെയ്യുന്നത്. സ്റ്റോക്ക് ചെയ്ത് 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 വരുന്നു. അതിനെ അപ്രാരബ്ധ ഫലം എന്ന് പറയുന്നു. പ്രാരബ്ധ ഫലം എന്ന് പറയുമ്പോൾ ഫലോന്മുഖമായത് നമ്മളിപ്പോൾ അനുഭവിക്കാൻ ആരംഭിക്കുന്നതിനെയാണ് പ്രാരബ്ധ ഫലം എന്ന് പറയുന്നത്. അങ്ങനെ 4 വിധത്തിലുള്ള പാപകർമ്മത്തിന്റെ ഫലങ്ങളാണ്. ഒന്ന് ബീജം, മനസ്സിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നു കർമ്മം ചെയ്യാൻ. രണ്ടാമത്തേത് കൂട്ടം, അതായത് പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രവണതകൾ, പാപകർമ്മങ്ങൾ ചെയ്യുന്നത്, അതിന്റെ ഫലം അനുഭവിക്കാൻ ആരംഭിക്കുന്നത് വരെ അതിനെ അപ്രാരബ്ധ ഫലം എന്ന് പറയുന്നു. ഫലം അനുഭവിക്കാൻ ആരംഭിക്കുമ്പോൾ അത് ഫലോന്മുഖം അല്ലെങ്കിൽ പ്രാരബ്ധ ഫലം എന്ന് നമ്മൾ പറയുന്നു. അങ്ങനെ 4 വിധത്തിലുള്ള പാപകർമ്മങ്ങൾ, പാപത്തിന്റെ ഘടകങ്ങൾ. പിന്നെ അതിനെ നിഷ്ഫലമാക്കാൻ ഭക്തിയുത സേവനത്തിന് സാധ്യമാകും എന്ന് പറയുന്നു. അപ്രാരബ്ധ ഫലം പാപം, കൂടം, ബീജം, ഫലോന്മുഖം ക്രമേണൈവ പ്രളീയേത വിഷ്ണുരാധാദ്യത എന്ന് പറയുന്നു. അതായത് ഭഗവാൻ വിഷ്ണുവിന്റെ ആരാധന മൂലം ക്രമേണ ഈ എത്രമാത്രം പാപകർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ക്രമേണ ഇല്ലാതെ ആകുന്നു എന്നാണ് പറയുന്നത്. ഇനി കൃഷ്ണാവബോധ പ്രവർത്തനം ഏറ്റവും ഉയർന്ന സേവനമാകുന്നതെങ്ങനെ? അത് കഴിഞ്ഞ അധ്യായത്തിന്റെ 1-ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തെ സ്റ്റാൻസയിലെ അവസാനത്തെ ലൈനായിട്ട് പ്രഭുപാദ് എഴുതിയിട്ടുണ്ട്. ദൈവം മഹാനാണ്, ഭക്തിയുത സേവനം അതിലും മഹത്തരമാണ്. കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നു.
അതിന്റെ മൂല്യം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാൻ ആകുകയില്ല. അപ്പോൾ കൃഷ്ണാവബോധനം ഏറ്റവും ഉയർന്ന സേവനമാകുന്നത് എങ്ങനെ? കാരണം ആ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ പരിശുദ്ധമായതും ആത്മാർത്ഥമായിട്ടും ഭക്തൻ ആ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ അത് ഭഗവാനെ തന്നെ ആകർഷിക്കുന്നു. അതുകൊണ്ട് അത് ഏറ്റവും ഉയർന്ന സേവനമാണ് എന്ന് പറയുന്നു. കാരണം ഭഗവാനെ ആകർഷിക്കാൻ, ഈ 3 ലോകങ്ങളുടെയും അധിപതിയായിട്ടുള്ള ആ കൃഷ്ണനെ ആകർഷിക്കാൻ ശക്തിയുള്ളതാണ് ഭക്തിയുത സേവനം. അതുകൊണ്ട് അത് ഏറ്റവും ഉയർന്ന സേവനമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഇനി 3 വിധത്തിലുള്ള ഭക്തി: സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതിന്റെ ശ്ലോകമാണിത്. സാ ഭക്തി സാധനം ഭാവ പ്രേമ ചേതി ത്രിധോദിത. സാധനം, ഭാവ, പ്രേമ, ഇതാണ് 3 വിധത്തിലുള്ള ഭക്തിയുത സേവനങ്ങൾ. ഈ അധ്യായത്തിൽ നമ്മൾ സാധനാഭക്തിയെ കുറിച്ച് 2 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ സാധനാഭക്തികളെ കുറിച്ചാണ് പറയുന്നത്. അതായത് സാധനാഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായിട്ടുള്ള വിധി നിഷേധങ്ങൾ ഒരുപാടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം രൂപഗോസ്വാമി വിശദീകരിക്കുന്നു 2 മുതൽ 16 വരെയുള്ള അധ്യായം. സാമാന്യ ഭക്തി ആമുഖത്തിൽ നമ്മൾ പഠിച്ചു. സാമാന്യ ഭക്തി എന്നുള്ളത് എന്താണ് പഠിച്ചത്? സാമാന്യ ഭക്തി ഭക്തിയുടെ വിശേഷണം എന്താണ് എന്ന് രൂപഗോസ്വാമി പറഞ്ഞു തന്നില്ലേ? മറന്നുപോയി എല്ലാവരും. ആദ്യത്തെ ശ്ലോകം തന്നെ. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദി അനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലന ഭക്തി. അതാണ് സാമാന്യ ഭക്തി. ഭക്തി എന്ന് പറയുമ്പോൾ അതാണ് അതിന്റെ ഡെഫിനേഷൻ. ഇനി സാധനാഭക്തി, അതിന്റെ 3 വിധത്തിലുള്ള ഡെവലപ്മെന്റ്സ് ആണ് നമ്മൾ ഇനി പറയുന്നത്. സാധനാഭക്തിയിലൂടെ ഭക്തിയുത സേവനം എങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്തു വരുന്നു, പിന്നീട് ഭാവഭക്തിയിലേക്ക് എത്തുന്നു, പിന്നീട് പ്രേമഭക്തിയിലേക്ക് എത്തുന്നു. അപ്പോൾ ഭാവഭക്തി 17ഉം 18ഉം അധ്യായങ്ങളിൽ, പ്രേമഭക്തി 19ാമത്തെ അവസാനത്തെ അധ്യായങ്ങളിൽ. ഇനി കൃഷ്ണാവബോധത്തിനുള്ള യോഗ്യത. ഭക്തിയുത സേവനം ഒരാളെ മുൻ ജന്മത്തിലെ തുടർച്ചയായ പ്രക്രിയയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിയുത സേവനവുമായി മുൻബന്ധമില്ലെങ്കിൽ ആർക്കും അതിൽ ഏർപ്പെടാൻ കഴിയില്ല. എന്നാൽ തുടർച്ചയില്ലെങ്കിലും ഒരു വ്യക്തി ഒരു ശുദ്ധ ഭക്തന്റെ പ്രബോധനത്തിൽ താല്പര്യം കാണിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഭക്തിയുത സേവനത്തിൽ മുന്നേറാൻ കഴിയും. അപ്പോൾ ഭക്തിയുത സേവനം എന്നുള്ളത് തുടർച്ചയായിട്ട്, അത് ഭൗതിക പ്രപഞ്ചത്തിലെ മറ്റുള്ള കർമ്മങ്ങളുടെ മാതിരി ക്ഷണികമായിട്ടുള്ളതല്ല. നമ്മൾ ശരീരം മാറുമ്പോഴും നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എത്രമാത്രം ഭക്തിയുത സേവനം ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് ക്യാരി ഫോർവേഡ് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എവിടെ വെച്ച് നിർത്തിയോ അവിടെ നിന്ന് ഈ ജന്മത്തിൽ നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കൂടാതെ രൂപഗോസ്വാമി പറയുന്നത് മുൻ ജന്മത്തിന്റെ തുടർച്ച, മുൻ ജന്മത്തിൽ അല്ലെങ്കിൽ മുൻ ജന്മത്തിൽ നമുക്ക് ഒരു ബന്ധവും ഇല്ല എന്നുണ്ടെങ്കിൽ, ഭക്തിയുത സേവനവുമായിട്ട് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ ജന്മത്തിൽ നമുക്ക് അതിന്റെ കണ്ടിന്യൂവേഷൻ കിട്ടുന്നില്ല സാധാരണയായിട്ട്. എങ്കിലും അവിടെയും ഒരു എങ്കിലും ഉണ്ട്. കാരണം ഒരു പരിശുദ്ധ ഭക്തനുമായിട്ട് നമുക്ക് ആകസ്മികമായിട്ട് ഒരു കൂടിക്കാഴ്ച, ഒരു ബന്ധം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുവാൻ സാധിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായാലും നമുക്ക് ഭക്തിയുത സേവനത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും എന്നുള്ളത് രൂപഗോസ്വാമി വളരെ പ്രത്യേകമായിട്ട് പറയുന്നു. അപ്പോൾ തുടർച്ചയല്ലെങ്കിൽ കൂടെ നമുക്ക് പെട്ടെന്ന് ഒരു ഭക്തനുമായിട്ട് സത്സംഗം ഉണ്ടായാൽ, ഇപ്പൊ നാരദമുനി ചെറിയ ബാലകനായിരിക്കുമ്പോൾ ഭാഗവതത്തിന്റെ 1ാമത്തെ സ്കന്ധത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. നാരദമുനി ചെറിയ ബാലകനായിരിക്കുമ്പോൾ ആ പരിശുദ്ധ സന്യാസിമാരുമായിട്ട് അദ്ദേഹത്തിന് ഇടപഴകുവാൻ അവസരം ലഭിക്കുന്നു, അവരെ സേവിക്കുവാൻ ചാൻസ് കിട്ടുന്നു. അങ്ങനെ അവരുടെ അനുഗ്രഹത്താൽ അവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ട് നാരദമുനിക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ജന്മത്തിൽ തന്നെ പരിശുദ്ധ ഭക്തിയിലേക്ക് ഉയരുവാനായിട്ട്, ഭാവഭക്തിയിലേക്ക് ഉയരുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള ബന്ധം നമ്മുടെ ഉള്ളിൽ മുൻ ജന്മത്തിന്റെ ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ കൂടെ
ആ ജീവാത്മാവിനെ പരിശുദ്ധതയിലേക്ക് ഉയർത്തുവാൻ കഴിവുള്ളതാണ്. എന്നാൽ നേരെ മറിച്ച് മുൻ ജന്മത്തിൽ നമ്മൾ കുറച്ചെങ്കിലും സേവനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അടുത്ത ജന്മത്തിൽ അവിടെ നിന്ന് നമുക്ക് തുടങ്ങാനും സാധിക്കും. അങ്ങനെ രണ്ട് വിധത്തിൽ നമുക്ക് ഭക്തി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി സാധനാ ഭക്തിയുടെ നിർവചനം എന്താണ്? കൃതി സാധ്യ ഭവേത് സാധ്യ ഭവസാ സാധനാഭിത. കൃതി സാധ്യ, കൃതി എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളാൽ ചെയ്യുന്ന പ്രവർത്തികൾ കൃതി സാധ്യ. ഭവേത് അതായത് ഇന്ദ്രിയങ്ങളാൽ നമ്മൾ സാധാരണ ചെയ്യേണ്ടുന്നതായിട്ടുള്ള പ്രവർത്തികൾ, അത് നമ്മൾ ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നതോടുകൂടി സാധ്യഭാവ അതായത് ഭാവഭക്തി പ്രേമഭക്തിയിലേക്ക് നമുക്ക് ആ കർമ്മങ്ങൾ മൂലം ഉയരാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനെ അത് സാധനാ അഭിത, സാധനാ ഭക്തി എന്ന് പറയുന്നു. അതായത് ഭക്തിയുത സേവനം, നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ട് നമുക്ക് അതുമൂലം പ്രേമ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഭക്തിയുത സേവനത്തെയാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളാൽ ചെയ്യപ്പെടുന്ന ഏതൊരു പ്രവൃത്തികളിലൂടെ സ്നേഹ ഭക്തി ഉൽപ്പന്നമാകുന്നുവോ അതിനെ സാധനാ ഭക്തി എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യേണ്ടത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ്. ഋഷികേശ സേവനം ഭക്തിരുച്യതേ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ആ ഭഗവാനെ നമ്മൾ സേവിക്കുമ്പോൾ ആ സേവനങ്ങൾ നമ്മളെ ഉയർച്ചയിലേക്ക്, അതായത് അതീന്ദ്രിയമായിട്ടുള്ള പ്രേമ ഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടേക്ക് നമ്മളെ എത്തിക്കുവാൻ കെൽപ്പുള്ളതാണ് ആ ഭക്തിയുത സേവനം എന്നുണ്ടെങ്കിൽ ആ ഭക്തിയുത സേവനത്തെ സാധനാ ഭക്തി എന്ന് പറയുന്നു. അതായത് പടിപടിയായിട്ടുള്ള ഉയർച്ചയാണ് സാധനാ ഭക്തിയിലൂടെ ഒരു ഭക്തന് കൈവരുന്നത്. പെട്ടെന്നുള്ള ഉയർച്ചയല്ല, പടിപടിയായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്. അതിനെന്ത് പറയുന്നു? വിധി നിഷേധങ്ങളിലൂടെ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ പടിപടിയായിട്ട് ഉയരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഭക്തിയുത സേവനം അത് നമ്മളെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനെ സാധനാ ഭക്തി എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രായോഗികമായിട്ട് ഭക്തിയുത സേവനം സാധനാ ഭക്തിയിൽ നമ്മൾ പ്രയോഗിക്കുന്നു. അതായത് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ആ ഭക്തിയുത സേവനം എന്തെല്ലാമാണോ അത് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രായോഗിക ഭക്തി സേവനത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഉപയോഗിക്കുക എന്നതാണ് പരിശീലിക്കേണ്ടത്. അതായത് അതെങ്ങനെയാണത്? ഇവിടെ പ്രഭുപാദ പറയുന്നത്, രൂപഗോസ്വാമിയും പറയുന്നത്, ഈ സമ്പ്രദായം കൃത്രിമമായ എന്തെങ്കിലും വികസിപ്പിക്കാനുള്ളതല്ല. അതായത് ഉദാഹരണത്തിന് ഒരു കുട്ടി നടക്കാൻ പഠിക്കുകയോ പരിശീലിക്കുകയോ ചെയ്യുന്നു. ഈ നടത്തം അസ്വാഭാവികമല്ല. നടക്കാനുള്ള കഴിവ് യഥാർത്ഥത്തിൽ കുട്ടിയിലുണ്ട്. ഒരു ചെറിയ പരിശീലനത്തിലൂടെ അവൻ വളരെ നന്നായി നടക്കുന്നു. അതുപോലെ കൃഷ്ണാവബോധത്തെ കേവലം പരിശീലനത്തിലൂടെ ഉണർത്താൻ കഴിയില്ല. വാസ്തവത്തിൽ അത്തരമൊരു സമ്പ്രദായം ഇല്ല. അതായത് ജീവാത്മാവിന്റെ ഉള്ളിൽ ആ ഭക്തിയുത സേവനം എന്നുള്ളത് ഉള്ളിൽ ഉണ്ട്. അത് പക്ഷെ ഇപ്പോൾ ഭഗവാനുമായിട്ട് നമ്മൾ അകന്ന് ജീവിക്കുന്നത് കൊണ്ട് ആ ഭക്തിയുത സേവനത്തെ നമ്മൾ ഉണർത്തണം. നമുക്കിപ്പോൾ നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്നോ നമ്മുടെ യഥാർത്ഥത്തിലുള്ള ധർമ്മം ഭക്തിയുത സേവനമാണ് എന്നെല്ലാമുള്ള ജ്ഞാനം ജീവാത്മാവിന് ഇപ്പോൾ ഇല്ല. ജീവാത്മാവ് ശരീരബോധത്തിലാക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. എങ്കിലും ആ ജീവാത്മാവിന്റെ ധർമ്മം എന്നുള്ളത് ജീവാത്മാവിനോടൊപ്പമുണ്ട്. ജീവാത്മാവ് ഭഗവാനെ പോലെ തന്നെ സച്ചിദാനന്ദ വിഗ്രഹമായതുകൊണ്ട് അപൂർണമായ ജ്ഞാനം ജീവാത്മാവിനുണ്ട്. പക്ഷെ അത് പുറത്തെടുക്കാൻ സാധ്യമാകുന്നില്ല. അതിനെ അജ്ഞാനം മൂടിയിരിക്കുന്നു. ശരീരബോധത്തിലാക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ജീവാത്മാവിനെ അജ്ഞാനം മൂടിയിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണോ ഒരു കുഞ്ഞ്, വളർന്നു വരുന്ന കുഞ്ഞിന് ആദ്യമായിട്ട് നടക്കാനായിട്ട് അത് ആദ്യം മെല്ലെ എണീറ്റ് നിൽക്കും, പിന്നെ പിടിച്ച് നടക്കാൻ തുടങ്ങും. അങ്ങനെ ക്രമേണ അത് പരിശീലിച്ച് ശരിയായിട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പിറന്ന വഴി ആ കുഞ്ഞിന് നടക്കാനുള്ള ശേഷി ഉണ്ടാകുന്നില്ല. ക്രമേണയാണ് അത് ഡെവലപ്പ് ചെയ്തു വരുന്നത്. കാരണം ആ കുഞ്ഞിന്റെ ഉള്ളിൽ
നടക്കാനുള്ള സ്വാഭാവികമായിട്ടുള്ള ടെൻഡൻസി ഉണ്ട്. അതുപോലെ ജീവാത്മാവിന്റെ ഉള്ളിലും ഭഗവാനെ സേവിക്കാനുള്ള ആ ഒരു ധാർമ്മികമായിട്ടുള്ള ആ ഒരു ധർമ്മത്തിന്റെ ബോധം ഉണ്ട്, അവബോധം ഉണ്ട് ജീവാത്മാവിന്റെ ഉള്ളിലും, കൃഷ്ണാവബോധം ഉണ്ട്. പക്ഷെ ഇപ്പോൾ അത് മറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്കത് സ്വാഭാവികമായിട്ട് പുറത്തേക്ക് വരുന്നില്ല എന്ന് മാത്രം. അതിനു വേണ്ടിയിട്ടാണ് ആ സ്വാഭാവികമായിട്ടുള്ള ജീവാത്മാവിന്റെ ധർമ്മബോധത്തെ പുറത്തേക്ക് പ്രകടമാക്കുവാനാണ് നമ്മൾ സാധനാഭക്തികൾ ചെയ്യുന്നത്. അതാണ് പ്രായോഗികമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ആ ഭക്തിയുത സേവനം ചെയ്ത് ക്രമേണ ആ ജീവാത്മാവിനെ ഉണർത്തണം, ആ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനത്തെ ഉണർത്താനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതിന് സാധനാഭക്തി നമ്മളെ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ കൃത്രിമമായിട്ട് ഒരു കുട്ടിക്ക് നടക്കാനുള്ള ടെൻഡൻസി ഉള്ളിലില്ലെങ്കിൽ ആ കുട്ടിയെ നമുക്ക് എന്തെല്ലാം ചെയ്താലും നടത്താൻ സാധിക്കുകയില്ല. അതുപോലെ ഈ പരിശീലനം ഒന്നുകൊണ്ട് മാത്രം ഒരാളെ പെട്ടെന്ന് ആ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയില്ല. പിന്നെയോ ജീവാത്മാവിന്റെ ഉള്ളിൽ ഈ ടെൻഡൻസി അല്ലെങ്കിൽ ധർമ്മബോധം ഉള്ളത് കൊണ്ടാണ് നമുക്ക് സാധനാഭക്തി വഴി അതിനെ ഉണർത്താൻ സാധിക്കുന്നത്. അപ്പോൾ കൃഷ്ണാവബോധത്തെ പരിശീലനം കൊണ്ട് മാത്രം ഉണർത്താൻ സാധ്യമല്ല. പിന്നെയോ ഉള്ളിൽ കഴിഞ്ഞ ജന്മത്തിലെ അനുബന്ധമായിട്ട് കൃഷ്ണാവബോധം പരിശീലിച്ച് ഒരാൾക്ക് അതിന്റെ കുറച്ചെങ്കിലും ആ ഒരു സുഹൃതം ഉള്ളവർക്ക് അത് ഉണർത്താനായിട്ട് സാധിക്കുന്നു. ഒട്ടും സുഹൃതമില്ലാത്ത പാപകർമ്മങ്ങൾ മാത്രം ചെയ്ത ഒരാൾക്ക് ഒരിക്കലും കൃഷ്ണാവബോധത്തെ ഉണർത്താൻ സാധ്യമല്ല. അതിന് വേണമെങ്കിൽ പരിശുദ്ധ ഭക്തൻ തന്നെ വന്നിട്ട് അയാളെ അനുഗ്രഹിക്കണം. പക്ഷേ കഴിഞ്ഞ ജന്മത്തിന്റെ ആ ഒരു ബാലൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ക്രമേണ ഈ സാധനാഭക്തികളിലൂടെ നമുക്ക് കൃഷ്ണാവബോധം ഉണർത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അല്ലാതെ ഇത് ഒരു മെക്കാനിക്കൽ ആയിട്ടുള്ള ഒരു ചടങ്ങല്ല. സാധനാഭക്തി എന്നുള്ളത് മെക്കാനിക്കലായിട്ട് ആർക്കും ഇത് പരിശീലിക്കുന്നത് കൊണ്ട് ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും ഇല്ല, ഒരിക്കലും സാധ്യമല്ല. കാരണം അതൊരു മെക്കാനിക്കൽ ആയിട്ടുള്ള ഒരു ചടങ്ങല്ല. അത് അതീന്ദ്രിയമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള അവബോധത്തെ ഉണർത്തലാണത് എന്ന് മനസ്സിലാക്കണം. കൃഷ്ണാവബോധത്തെ ഉണർത്തുന്ന പരിപാടിയാണത്. അപ്പോൾ അത് പരിശീലനം മാത്രം സാധ്യമല്ല. പിന്നെ എന്താണ് വേണ്ടത്? ഭക്തിയുത സേവനത്തിനായുള്ള നമ്മുടെ സ്വതസിദ്ധമായ കഴിവ് വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അവ സ്വീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിലൂടെ ആ നിർജീവ ശേഷി പ്രയോഗിക്കാൻ കാരണമാകുന്ന ചില പ്രക്രിയകളുണ്ട്. അത്തരം സമ്പ്രദായത്തെ സാധനാഭക്തി എന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അത് ഉണർത്തണം, ആ ജീവാത്മാവിന്റെ ഭക്തിയുത സേവനത്തെ ഉണർത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ആദൗ ശ്രദ്ധ സദാ സാധു സംഗഃ, നമ്മൾ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിൽ ഏർപ്പെടുന്നു. തഥാ ഭജനക്രിയ, അങ്ങനെ നമ്മൾ സാധനാഭക്തി പരിശീലിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ആരംഭിക്കുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ആദ്യം ആഗ്രഹമുണ്ടാകണം. ആഗ്രഹമുണ്ടാകാതെ മെക്കാനിക്കലായിട്ട് നമ്മൾ ഒരാളെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഉള്ളിൽ ആഗ്രഹമാണ് ആദ്യമായിട്ട് ഉണ്ടാകേണ്ടത്. ആ ആഗ്രഹത്തിലൂടെ നമ്മൾ ഭക്തന്മാരുമായിട്ട് ഇടപഴകുന്നു. അവരിൽ നിന്ന് ഭക്തിയുത സേവനത്തിന്റെ സാധനാഭക്തിയുടെ ചിട്ടകളെല്ലാം നമ്മൾ പഠിക്കുന്നു. അങ്ങനെ നമ്മൾ ഭക്തി വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സാധനാഭക്തി പ്രായോഗികമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ സമ്പ്രദായങ്ങൾ ഒരാളെ ഭ്രാന്തിൽ നിന്ന് മുക്തനാകാൻ സഹായിക്കും. ഒരു മനുഷ്യന്റെ മാനസിക രോഗം ഒരു മനോരോഗ വിദഗ്ധന്റെ നിർദ്ദേശപ്രകാരം സുഖപ്പെടുത്തുന്നത് പോലെ ഈ സാധനാഭക്തി അവന്റെ ഭ്രാന്തിന്റെ നിയന്ത്രിത ആത്മാവിനെ മായ അല്ലെങ്കിൽ ഭൗതിക മിഥ്യയുടെ മന്ത്രവാദത്തിൽ നിന്ന് സുഖപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ ശരീരബോധത്തിൽ ഭൗതിക ബോധത്തിൽ ഭൗതികമായിട്ടുള്ള മിഥ്യ മോഹങ്ങളിൽപ്പെട്ട് ഉഴലുകയാണ്. അപ്പോൾ നമ്മളെ ഈ മിഥ്യയായിട്ടുള്ള ഭൗതികമായിട്ടുള്ള മായയിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ ഈ സാധനാഭക്തി നമ്മളെ സഹായിക്കുന്നു. അതായത് ഒരു ആചാര്യന്റെ നിർദ്ദേശപ്രകാരമുള്ള ചിട്ടവട്ടങ്ങളോട് കൂടിയിട്ടുള്ള ചിട്ടയായിട്ടുള്ള ഭക്തിയുത സേവനം പരിശീലിക്കുക വഴി ഈ ഭൗതികതയുടെ ഭ്രാന്തിൽ നിന്ന് നമുക്ക് മോചിതരാകാൻ സാധിക്കുന്നു. ശരീരബോധത്തിൽ നിന്നുള്ള മുക്തി സാധ്യമാകുന്നു എന്നാണ് പറയുന്നത്. അതാണ്
പ്രായോഗികമായിട്ട് സാധനാഭക്തി പ്രായോഗികമാക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മൾ പറയുന്നത്. അതിനാൽ ഞങ്ങൾക്ക് കൃഷ്ണനോട് ഭക്തിയുണ്ട് എന്നതാണ് വസ്തുത. അതായത് നോർമൽ ആയിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ജീവാത്മാവിന് ഭഗവാനോടുള്ള ഭക്തി ഒളിഞ്ഞ് കിടപ്പുണ്ട്, അകത്തുണ്ട്. ജീവാത്മാവ് ഭഗവത് അംശമായതുകൊണ്ട് ആ ധർമ്മബോധം ജീവാത്മാവിലുണ്ട്. അതാണ് ശരി. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മൾ ഭഗവാനുമായിട്ട് വേർപിരിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഭഗവാനെ മറന്നുപോയി. അതിനാൽ ഈ നിയന്ത്രണ തത്വത്താൽ ആത്മീയ ഗുരുവിന്റെ ഉത്തരവനുസരിച്ച് അഥവാ ശാസ്ത്രങ്ങളുടെ ഉത്തരവനുസരിച്ച് നമ്മൾ ഭക്തി സേവനം ആരംഭിക്കുന്നു. അത് നമ്മുടെ വിദ്യാർത്ഥികൾ ഇവിടെ ചെയ്യുന്ന പ്രഭുപാദ പറയുന്നത് അദ്ദേഹത്തിന്റെ ഓരോ ഇസ്കോൺ അമ്പലത്തിലും അവിടെയുള്ള ശിഷ്യന്മാർ പ്രഭുപാദരുടെ ശിഷ്യന്മാർ അല്ലെങ്കിൽ ഭക്തന്മാർ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ രാവിലെ മുതൽക്ക് തന്നെ മംഗളാരത്തി മുതൽക്ക് ഭഗവാന്റെ ഓരോരോ സേവനങ്ങൾ ചെയ്ത് എന്ത് ചെയ്യുന്നു? നമ്മൾ ആ മറഞ്ഞു കിടക്കുന്ന ഭക്തിയെ ഉണർത്തുവാൻ പരിശ്രമിക്കുകയാണ്. ഈ ഭക്തി സേവനം മുന്നോട്ടുള്ള പ്രക്രിയയാണ്. അതിനാൽ അത്തരത്തിലുള്ള ഒരു ശക്തി സ്വയം രൂപപ്പെടുമ്പോൾ യാന്ത്രികമായി പ്രക്രിയ തുടരും. അതുവരെ നമ്മൾ അറിഞ്ഞു തന്നെ മുന്നോട്ട് നയിക്കണം. അപ്പോൾ നമ്മൾ ആ ശരീരബോധത്തിൽ നിന്ന് ക്രമേണ നമ്മൾ മുക്തരാകുന്നത് വരെ നമ്മൾ നിർബന്ധപൂർവം നമ്മൾ ഈ ഭക്തിയുടെ സേവനം സാധനാ ഭക്തികൾ ചെയ്യണം. കാരണം ആ ഒരു ലെവലിൽ നമ്മൾ എത്തിയാൽ മാത്രമേ പിന്നീട് നമുക്ക് ഇത് ചെയ്യാനുള്ള ആസക്തി ഉണ്ടാകുന്നുള്ളൂ. എങ്ങനെ? ആദൗ ശ്രദ്ധ തഥാ സാധുസംഗ ഭജനക്രിയ അനർത്ഥ നിവൃത്തി നിഷ്ഠ രുചി ആസക്തി. ആസക്തിയിൽ എത്തുമ്പോൾ മാത്രമേ നമുക്ക് പിന്നീട് ഇതിനോടുള്ള ആസക്തി വളർന്ന് എല്ലാ സമയവും ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള ആ ഒരു ആസക്തി ഡെവലപ്പ് ചെയ്യുന്നുള്ളൂ. അതുവരെ നമ്മൾ നിഷ്ഠ വളർത്തി ചിട്ടയോടുകൂടി ഇത് ചെയ്തുകൊണ്ട് നിർബന്ധപൂർവം നമ്മൾ എങ്ങനെയാണോ വിശക്കുമ്പോൾ ആഹാരം കഴിക്കുന്നത്, ഉറക്കം വരുമ്പോൾ ഉറങ്ങുന്നത്, നമ്മൾ അതൊന്നും മുടക്കുന്നില്ല. അതുപോലെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നിർബന്ധമായിട്ടും 16 മാല ജപിക്കുകയും ഭഗവാന് നിവേദ്യം അർപ്പിക്കുകയും ഭഗവാനെ കുറിച്ച് നിർബന്ധപൂർവം കേൾക്കുകയും വേണം. അതിന് ഒരു മുടക്കവും വരുത്തരുത്. സാധനാ ഭക്തിക്ക് ഒരു മുടക്കവും വരുത്താൻ പാടില്ല. കാരണം അതിലൂടെ മാത്രമേ നമുക്ക് ആ ഭാവഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കുകയുള്ളൂ. ആസക്തി വരുന്നത് വരെ, ഇതിനോടുള്ള ആസക്തി വരുന്നത് വരെ, ആസക്തി വന്നു കഴിഞ്ഞാൽ പിന്നീട് സ്വാഭാവികമായിട്ട് നമുക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നു ഭഗവാനോട്. പക്ഷെ ഇപ്പോൾ നമുക്ക് അറ്റാച്ച്മെന്റ് ഡെവലപ്പ് ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ നോക്കൂ, ഒരാഴ്ച 2 ആഴ്ച നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ ഒരു ചിട്ടയെല്ലാം നമ്മൾ പിന്നീട് ഉദാസീനന്മാരായിട്ട് അല്ലെങ്കിൽ അലസതയോടുകൂടി അതെല്ലാത്തിനും ചെയ്യാനുള്ള മടി ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് നിർബന്ധപൂർവം പ്രഭുപാദ പറയുന്നത്, രാവിലെ എണീക്കുമ്പോൾ തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് രാവിലെ തന്നെ അത് തീർക്കാൻ ശ്രമിക്കുക. നിർബന്ധപൂർവം 2 മണിക്കൂർ ഭഗവത്ഗീതയും ഭാഗവതവും സ്വയം പഠിച്ച് മനസ്സിലാക്കണം. നിർബന്ധപൂർവം രാവിലെയും വൈകുന്നേരവും ഭഗവാനെ കുറിച്ച് നിങ്ങൾ കേൾക്കണം. ഭഗവാന് നിവേദിച്ച പ്രസാദം മാത്രം ഭക്ഷിക്കുക. ഇതെല്ലാം പ്രഭുപാദ ചിട്ടയായിട്ട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ആ ജീവാത്മാവിന്റെ അവബോധത്തെ പരിശുദ്ധപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധമായി കഴിഞ്ഞാൽ പിന്നീട് കുഴപ്പമില്ല. പിന്നീട് ഭഗവാനോടുള്ള അറ്റാച്ച്മെന്റ് ഓട്ടോമാറ്റിക് ആയിട്ട് ഉണ്ടാകുന്നു. അതുവരെ നമ്മൾ ചിട്ടയോടുകൂടി അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് ചെയ്യണം. നിർബന്ധപൂർവം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയുന്നു. അതിന് ഒരു ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് അതെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. അങ്ങനെ സാധനാ ഭക്തിയുടെ ആരംഭം എന്താണ്? കൃഷ്ണനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഏതെങ്കിലും ഒരു തരത്തിൽ അഥവാ മറ്റൊരു തരത്തിൽ മറ്റൊരു മാർഗത്തിൽ രൂപ ഗോസ്വാമി പറയുന്നത് ഏന പ്രകാരേണ മനകൃഷ്ണ നിവേശയേതെന്ന്. ഏതെങ്കിലും ഒരു വിധത്തിൽ നമ്മൾ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഭഗവാനിൽ തന്നെ, വേറെ ഒന്നിലും നമ്മുടെ ശ്രദ്ധ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിനുള്ള വഴി ആരാണ് പറഞ്ഞു തരേണ്ടത്? തന്റെ ശിഷ്യന് സ്വയം മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകരിക്കാനുള്ള വഴികളും മാർഗങ്ങളും കണ്ടെത്തേണ്ടത് ആത്മീയ ഗുരുവായ ആചാര്യന്റെ കടമയാണ്. അതാണ് സാധനാഭക്തിയുടെ ആരംഭം. സാധനാഭക്തി അപ്പോൾ
നമ്മൾ തുടങ്ങുമ്പോൾ എന്തെല്ലാമാണ് ഒരു ശിഷ്യൻ ചെയ്യേണ്ടത് എന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത് ഗുരുവിന്റെ കടമയാണ്. കാരണം ഗുരു മനസ്സിലാക്കുന്നു ശിഷ്യനിൽ എന്തെല്ലാം കുറവുകളുണ്ട്, എന്തെല്ലാം ചെയ്താൽ ആ ശിഷ്യന്റെ ശ്രദ്ധ ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കാൻ സാധിക്കും, അതിനുള്ള നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കേണ്ടത് ഗുരുവാണ് എന്ന്. ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുന്നതിനെ കേന്ദ്രീകരിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ ആവശ്യത്തിനായി ഒരു അംഗീകൃത രീതി നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. ഈ മന്ത്രോച്ചാരണത്തിന് വളരെയധികം ശക്തിയുണ്ട്. അത് ഉടനടി ഒരാളെ കൃഷ്ണനുമായി ബന്ധിപ്പിക്കുന്നു. അതാണ് സാധനാ ഭക്തിയുടെ ആരംഭം. ഏത് വിധേനയെങ്കിലും ഒരാൾ തന്റെ മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകരിക്കണം. എങ്ങനെയാണ്? അംബരീഷ മഹാരാജാവിനെ കുറിച്ച് ഭഗവത്ഗീതയിൽ പ്രഭുപാദ കൊടുത്തിട്ടുണ്ട്. അംബരീഷ മഹാരാജ തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിരുന്നു. സവൈ മനകൃഷ്ണ പദാരവിന്ദയോ, മനസ്സ് ഭഗവാനിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്നീട് വചാംസി വൈകുണ്ഠ ഗുണാനുവർദ്ധനെ, തന്റെ വാക്കുകളെ ആ വൈകുണ്ഠത്തിലുള്ള ആ വൈകുണ്ഠത്തിന്റെ അല്ലെങ്കിൽ ഭഗവാൻ വിഷ്ണുവിന്റെ ഗുണങ്ങളെ വർണ്ണിക്കാൻ വേണ്ടിയിട്ട് വാക്കുകളെ ഉപയോഗിച്ചു കൊണ്ടിരുന്നു. കരൗ ഹരേർ മന്ദിര മാർജനാദിഷു, കൈകൾ കൊണ്ട് ഭഗവാന്റെ മന്ദിരങ്ങൾ, അമ്പലങ്ങൾ തുടച്ച് വൃത്തിയാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ശ്രുതിം ചകാരാച്യുത സത്കഥോദയെ, ശ്രുതി എപ്പോഴും കേൾക്കുന്നത് എന്താണ്? ഭഗവാന്റെ കഥകളെ, സത്കഥകളെ കേട്ടുകൊണ്ടിരുന്നു. മുകുന്ദ ലിംഗാലയ ദർശനേ ദൃശോ, കണ്ണുകളെ കൊണ്ട് ഭഗവാന്റെ വിഗ്രഹത്തെ ദർശിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നു. തദ്ഭൃത്യഗാത്ര സ്പർശേംഗ സംഗമം, അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ ആലിംഗനം ചെയ്യാനും അവരെ നമസ്കരിക്കാനും അവരെ സ്പർശിക്കാനും എല്ലാം തന്റെ ത്വക്കിനെ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഘ്രാണം ച തത്പാദന സരോജ സൗരഭേ, മൂക്കുകൊണ്ട് എന്താണ് മണക്കുന്നത്? ഭഗവാന് സമർപ്പിച്ച തുളസീദളത്തെ മണക്കുവാൻ തന്റെ ഘ്രാണങ്ങളെ ഉപയോഗിച്ചിരുന്നു. ശ്രീമത് തുളസിയ രസനാം തദർപ്പിതേ, ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചിരിക്കുന്ന തുളസിയെ മണക്കുവാനായിട്ട് തന്റെ ഘ്രാണങ്ങളെ ഉപയോഗിച്ചിരുന്നു. പാദൗ ഹരേ ക്ഷേത്ര പദാനുസർപ്പണേ, കാലുകൾ ഭഗവാന്റെ ക്ഷേത്ര ദർശനത്തിനായിട്ട് ഉപയോഗിക്കുന്നു. ശിരോ ഋഷികേശ പദാഭിവന്ദനെ, തല എപ്പോഴും ഭഗവാന്റെ കാലുകളെ നമസ്കരിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. കാമം ച ദാസ്യേ നതു കാമ കാമയ, ഭഗവാന്റെ ഇഷ്ടം എന്താണോ അതനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് തന്റെ ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ മനസ്സിന്റെ ചിന്തകളെ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും കൊണ്ട് 10 ഇന്ദ്രിയങ്ങളെയും കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ഓരോന്ന് ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. അതുവഴി നമുക്ക് സദാസമയവും കേന പ്രകാരേണ, അതായത് ഏതെങ്കിലും ഒരു ഉപായത്തിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ മനകൃഷ്ണ നിവേശയെ, മനസ്സ് കൃഷ്ണനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. വേറെ ഭൗതികമായ ഒന്നിലും ശ്രദ്ധ വീണു പോകരുത് എന്നാണ് പറയുന്നത്. കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക ഏതെങ്കിലും ഒരു തരത്തിൽ അഥവാ മറ്റൊരു മാർഗത്തിൽ. കഥമോപിന വേണസ്യാത് പഞ്ചാനം പുരുഷം പ്രതി തസ്മാത് കേനാപി ഉപായേന മനഃ കൃഷ്ണ നിവേശയേ. ഇത് നാരദ മുനി യുധിഷ്ഠിര മഹാരാജാവിനെ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഭാഗവതത്തിന്റെ 7ാമത്തെ സ്കന്ധത്തിൽ 1ാമത്തെ അധ്യായത്തിലെ 32ാമത്തെ ശ്ലോകമായിട്ട് പറയുന്നു, തസ്മാത് കേനാപി ഉപായേന മനഃ കൃഷ്ണ നിവേശയേത്. ഭക്തന്മാർ ഏതെങ്കിലും ഒരു വിധത്തിൽ മനസ്സ് ഭഗവാനിൽ കേന്ദ്രീകരിക്കണം. എങ്ങനെയെങ്കിലും കൃഷ്ണന്റെ രൂപം വളരെ ഗൗരവമായി ധ്യാന രൂപേണ മനസ്സിൽ കുടികൊള്ളണം. തുടർന്ന് മുകളിൽ സൂചിപ്പിച്ച 5 വ്യത്യസ്ത പ്രക്രിയകളിൽ ഒന്നിലൂടെ ഒരാൾക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങാൻ കഴിയും എന്ന് ഇവിടെ നാരദ മഹർഷി പറയുന്നു. ഏതെങ്കിലും പ്രക്രിയകളിലൂടെ അഷ്ടാംഗയോഗം, ഭക്തിയോഗം, ഹഠയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, അങ്ങനെ ഒരുപാട് യോഗങ്ങളെ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നാരദ മഹർഷി 5 യോഗ പ്രക്രിയകളെ കുറിച്ച് പറഞ്ഞു കൊടുത്തിരിക്കുന്നു യുധിഷ്ഠിര മഹാരാജാവിന്. അങ്ങനെ സദാസമയവും മനസ്സ് ഭഗവാനിൽ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും ഒരു ഉപായത്തിലൂടെ നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. എന്നിരുന്നാലും വേണ രാജാവിനെ പോലുള്ള നിരീശ്വരവാദികൾക്ക് ഈ 5 രീതികളിൽ ഒന്നിലും കൃഷ്ണന്റെ രൂപത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്തതിനാൽ മോക്ഷം നേടാൻ കഴിയില്ല. അതായത് വേണരാജാവ് ഭാഗവതത്തിലെ 4ാമത്തെ സ്കന്ധത്തിൽ വേണരാജാവിന്റെ, ധ്രുവ മഹാരാജാവിന്റെ
ധ്രുവ മഹാരാജാവിന്റെ പിന്തുടർച്ചകളെ കുറിച്ച് പറയുമ്പോൾ അതിൽ വേണ എന്നുള്ള ഒരു രാജാവിനെ കുറിച്ച് വരുന്നുണ്ട്. ആ വേണ രാജാവ് വളരെയധികം ക്രൂരനായിരുന്നു. എല്ലാവരെയും ജനങ്ങൾക്ക് ഒരു സമാധാനം കൊടുക്കാതെ, ഭഗവാനിലാണെങ്കിലോ ഒട്ടും വിശ്വാസമില്ലാതെ, ഞാൻ രാജാവാണ്, ഞാനാണ്, എന്നെയാണ് എല്ലാവരും പൂജിക്കേണ്ടത്, ഞാൻ പറയുന്നത് പോലെയാണ് ഇവിടെ രാജ്യം നടക്കേണ്ടത്, ജനങ്ങളെല്ലാം ഞാൻ പറയുന്നത് പോലെ അതേപടി സ്വീകരിക്കണം. അപ്പോൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനോ യജ്ഞങ്ങൾ ചെയ്യാനോ ഭഗവാന്റെ നാമം ഉച്ചരിക്കാനോ ഒന്നും തന്നെ വേണ രാജാവ് അനുമതി നൽകിയിരുന്നില്ല. എന്നാലോ ക്രൂരനും ജനങ്ങൾക്ക് വേണ്ടുന്ന ഒരു ഉപകാരങ്ങളും ചെയ്യാതെ ക്രൂരനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. ആ രാജാവിനെ അവസാനം സപ്തർഷികൾ പോയിട്ട് ആ രാജാവിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ നോക്കി. അങ്ങ് ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് രാജ്യം ഭരിക്കേണ്ടത്, ഭഗവാന്റെ അംശമായിട്ടുള്ള ജനങ്ങളെയെല്ലാം സംരക്ഷിക്കേണ്ടത് അങ്ങയുടെ കർത്തവ്യമാണ് എന്നെല്ലാം ഋഷിമാർ പോയിട്ട് ആ വേണ രാജാവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. പക്ഷേ രാജാവ് കൂട്ടാക്കിയില്ല, അവരെ ധിഖരിച്ചു. അതോടുകൂടി അവർ എന്ത് ചെയ്യുന്നു? രാജാവിനെ ശപിക്കുന്നു. അങ്ങനെ രാജാവ് ഉടനടി മരിച്ചു പോകുക, ഇരുന്ന ഇരിപ്പിൽ രാജാവ് മരിച്ചു പോകും. പിന്നീടോ പക്ഷേ രാജ്യത്ത് രാജാവില്ലെങ്കിൽ കൊള്ളന്മാരും എല്ലാവരും കൂടെ ജനങ്ങളെ ലൂട്ട് ചെയ്യാനും ഉപദ്രവിക്കാനും ആരംഭിച്ചപ്പോൾ ഈ വേണ രാജാവിന്റെ ശരീരത്തെ കടഞ്ഞ് അതിൽ നിന്ന് ഒരു ഉത്തമനായിട്ടുള്ള ഭഗവത് അംശമായിട്ടുള്ള ഭഗവാന്റെ ശക്തിയാവേശ അവതാരമായിട്ടുള്ള പൃഥു മഹാരാജാവിനെ ആ ഋഷിമാർ എടുക്കുന്നു, കടഞ്ഞെടുക്കുന്നു. ആദ്യം വേണരാജാവിനെ കടഞ്ഞപ്പോൾ രാജാവിന്റെ എല്ലാ പാപകർമ്മങ്ങളും ചേർന്നിട്ട് ഒരു നിഷാദൻ, പൊക്കം കുറഞ്ഞ് കറുത്ത ഇരുണ്ട ഒരു രൂപം, ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെടുന്നു. അവരെയാണ് നിഷാദന്മാർ എന്ന് വിളിക്കുന്നത്. അവർ കാട്ടിലേക്ക് പോയി താമസിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആ വേണരാജാവിന്റെ എല്ലാ പാപകർമ്മങ്ങളും ചേർന്നിട്ട് ഒരു രൂപമാണ് രൂപം കൊള്ളുന്നത്. അതിനുശേഷം വീണ്ടും വേണരാജാവിന്റെ ശരീരത്തെ കടയുന്നു എന്ന് പറഞ്ഞാൽ ആ ഋഷിമാർ അവരുടെ മന്ത്രശക്തി കൊണ്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കടഞ്ഞപ്പോൾ ഒരു രാജാവും അവരുടെ പത്നിയായ ലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ടുള്ള അർച്ചി മഹാരാജ്ഞിയും രണ്ടുപേരും അവിടെ പ്രത്യക്ഷമാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് വേണരാജാവിനെ പോലെ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും കൃഷ്ണന്റെ രൂപത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സൗഹൃദപരമായോ പ്രതികൂലമായോ എങ്ങനെയെങ്കിലും കൃഷ്ണനെ കുറിച്ച് സദാസമയവും ചിന്തിക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ പ്രതികൂലമായി ചിന്തിച്ചാലും ഉപകാരമുണ്ടോ എന്ന് ചോദിച്ചാൽ കംസനും രാവണനും എല്ലാവരും പ്രതികൂലമായിട്ട് സദാസമയവും ചിന്തിച്ചു കൊണ്ടിരുന്നു. പക്ഷെ അവർക്കും മുക്തി ലഭിക്കുകയുണ്ടായി. ഭഗവാന്റെ കയ്യാൽ അവർക്ക് വധശിക്ഷ ലഭിക്കുന്നു. അങ്ങനെ അവർ വധിക്കപ്പെട്ട് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ പോയി ലയിക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ വേണരാജാവിനോ അതുപോലും സാധിച്ചില്ല. കാരണം ഭഗവാനെ കുറിച്ചുള്ള ചിന്ത തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായില്ല. അവസാനം ഋഷിമാരുടെ ശാപം, ബ്രാഹ്മണ ശാപത്താലാണ് അയാൾ കൊല്ലപ്പെട്ടത്, ആ രാജാവ് വധിക്കപ്പെട്ടത്. അപ്പോൾ അത് വളരെയധികം എന്താണ് പറയുന്നത്, ഒരു വളരെയധികം ഒരു ക്ലേശകരമായിട്ടുള്ള ജീവിതമായിരിക്കും. അതായത് ബ്രാഹ്മണ ശാപത്താൽ ഒരാൾക്ക് വധശിക്ഷ ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും ഭൗതിക പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഒരു കഷ്ടമാണ്. പക്ഷെ ഇവിടെ പ്രതികൂലമായിട്ട് ചിന്തിച്ചാലും കംസൻ പ്രതികൂലമായിട്ടാണ് ചിന്തിച്ചത്. പക്ഷെ ഭഗവാന്റെ കയ്യാൽ ആ കംസൻ വധിക്കപ്പെട്ടു. അതുമൂലം ബ്രഹ്മജ്യോതിയിൽ പോയി ലയിക്കാനാണെങ്കിലും സാധിച്ചു. അതുകൊണ്ട് സൗഹൃദപരമായിട്ട് ചിന്തിച്ചാലോ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് തന്നെ നമുക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രകാരത്തിൽ നമ്മൾ സദാസമയവും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി സാധനാഭക്തി തന്നെ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് വൈധി സാധനാഭക്തി, പിന്നൊന്ന് രാഗാനുഗ സാധനാഭക്തി. സാധനാഭക്തിയെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. വൈദി സാധനാഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ചെയ്യുന്നതാണ് വൈദി സാധനാഭക്തി. പ്രഭുപാദരുടെ നിർദ്ദേശപ്രകാരം ചില തത്വങ്ങൾ, യമനിയമങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് ചിലതെല്ലാം ഉപേക്ഷിക്കണം, ചിലതെല്ലാം സ്വീകരിക്കണം. അങ്ങനെ നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ നിർവഹിക്കുന്നു. ആദ്യ ഭാഗത്തെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ച് സേവനം എന്ന് വിളിക്കുന്നു. ഒരാൾ ആത്മീയ ഗുരുവിന്റെ ഉത്തരവ് അനുസരിച്ച് അല്ലെങ്കിൽ ആധികാരിക തിരുവെഴുത്തുകളുടെ ശക്തിയിൽ
ഈ വ്യത്യസ്ത നിയന്ത്രണ തത്വങ്ങൾ പിന്തുടരണം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ 16 മാല ജപിക്കുക, പ്രസാദം സേവിക്കുക, ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുക, വായിച്ച് മനസ്സിലാക്കുക. പിന്നെ യമനിയമങ്ങൾ, അതായത് മാംസാഹാരം കഴിക്കരുത്, ചൂതുകളി പാടില്ല, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, അങ്ങനെയുള്ള നിയമങ്ങളും നിയന്ത്രണങ്ങളും എല്ലാം പാലിച്ചുകൊണ്ടുള്ള ഭക്തിയുത സേവനത്തെ വൈദി സാധനാ ഭക്തി എന്ന് വിളിക്കുന്നു. ഇനി രാഗാനുഗ സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്? സാധനാഭക്തിയുടെ മറ്റൊരു ഭാഗത്തെ രാഗാനുഗ എന്ന് വിളിക്കുന്നു. നിയന്ത്രിത തത്വങ്ങൾ പിന്തുടരുന്നതിലൂടെ ഒരാൾ കൃഷ്ണനോട് അല്പം കൂടുതൽ അടുപ്പം പുലർത്തുകയും സ്വാഭാവിക സ്നേഹത്തിൽ നിന്ന് ഭക്തി സേവനം നടത്തുകയും ചെയ്യുന്ന ഘട്ടത്തെയാണ് രാഗാനുഗ സൂചിപ്പിക്കുന്നത്. അതായത് നിയന്ത്രിത സേവനങ്ങൾ സാധനാഭക്തിയാണ് അനുഷ്ഠിക്കുന്നത് എങ്കിലും സ്പോണ്ടേനിയസ് ആയിട്ട്, അതായത് ഭഗവാനെ കുറിച്ച് കേട്ട് ഒരാചാര്യന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആ ഭക്തന്റെ ഉള്ളിൽ ഭഗവാനോടുള്ള സ്നേഹം സ്പോണ്ടേനിയസ് ആയിട്ട് വർദ്ധിക്കുന്നു. അങ്ങനെ ആ സ്നേഹത്തോടുകൂടി രാവിലെ ദിവസവും എണീറ്റ് ഭഗവാന്റെ മംഗളാരതി ചെയ്യാനുള്ള ഉത്സാഹം, ഭഗവാന്റെ നാമജപം ചെയ്യാനുള്ള ഉത്സാഹം, ഭഗവാനെ കുറിച്ച് തുടരെ കേൾക്കാനുള്ള ആഗ്രഹം, അങ്ങനെ പെട്ടെന്ന് തന്നെ മനസ്സിൽ ഭഗവാനോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതിനെ രാഗാനുഗ സാധനാഭക്തി എന്ന് പറയുന്നു. സാധനാഭക്തി ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷേ സ്പോണ്ടേനിയസ് ആയിട്ട് തന്നെ ഭഗവാനോടുള്ള സ്നേഹവും അതിനോടൊപ്പം വർദ്ധിച്ചു വരുന്നു. എന്നാൽ മറ്റു കൂട്ടർക്കോ വൈദി സാധനാഭക്തി ഫോളോ ചെയ്യുന്നവരുടെ ഉള്ളിൽ ഭഗവാനോടുള്ള സ്നേഹം ഉണ്ടാകണം എന്നില്ല. ക്രമേണ വരികയേ ഉള്ളൂ, ക്രമേണ ഭക്തി വളർന്നു വരികയേ ഉള്ളൂ. എന്നാൽ രാഗാനുഗ സാധനാഭക്തി ചെയ്യുന്ന ഒരാളുടെ ഉള്ളിൽ സാധനാഭക്തി ചെയ്യുന്നതോടൊപ്പം തന്നെ ഭഗവാനോടുള്ള അറ്റാച്ച്മെന്റ്, ആസക്തിയും ഉണ്ടാകുന്നു. അതിനെ രാഗാനുഗ സാധനാഭക്തി എന്ന് വിളിക്കുന്നു. കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രാഗമാർഗ ഭക്തിലോകെ ഹരിതേ പ്രചാരണ. അപ്പോൾ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ രാഗാനുഗ ഭക്തി മാർഗത്തിലൂടെയാണ് ഭഗവാൻ കൃഷ്ണന്റെ ഭക്തിയുത സേവനത്തെ പ്രചരിപ്പിച്ചത്. സ്വതസിദ്ധമായ ആകർഷണത്തിന്റെ തലത്തിൽ ലോകത്ത് ഭക്തി സേവനം പ്രചരിപ്പിക്കാൻ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു ഇതുപോലെ സ്പോണ്ടേനിയസ് ലവ് ആയിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ. കൃഷ്ണ എന്ന് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ പരിശുദ്ധമായിട്ടുള്ള പ്രേമം പ്രകടമാകുമായിരുന്നു. അങ്ങനെ ശരീരം മുഴുവനും ഭാവഭക്തി പ്രത്യക്ഷമാകുമായിരുന്നു. ആ ഉന്നതമായിട്ടുള്ള ഭക്തിയുത സേവനത്തെ പ്രചരിപ്പിക്കാനാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് എന്നാണ് പറയുന്നത്. ഇനി വൈദി സാധനാ ഭക്തി എങ്ങനെയാണ് പരിശീലിക്കുന്നത്? ആ ഭക്തന്റെ ഉള്ളിൽ, ഭക്തിയുത സേവനം പരിശീലിക്കുന്ന ഭക്തന്റെ ഉള്ളിൽ ഭഗവാനോട് യാതൊരു അടുപ്പമോ സ്വതസിദ്ധമായ സ്നേഹസേവനമോ ഇല്ലാതിരിക്കുകയും ആത്മീയ ഗുരുവിന്റെ ആജ്ഞയോടുള്ള അനുസരണത്താലോ തിരുവെഴുത്തുകളുടെ അനുസൃതമായോ ഒരാൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ അത്തരം നിർബന്ധിത സേവനത്തെ വൈദി ഭക്തി എന്ന് വിളിക്കുന്നു. നിർബന്ധിതമായിട്ട്, കാരണം എന്റെ ഗുരു പറഞ്ഞിരിക്കുന്നു ഇത് ചെയ്യണമെന്ന്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ള നിർബന്ധമായിട്ടുള്ള സേവനമാണ് അവിടെ. കാരണം പ്രഭുപാദരോടുള്ള അനിയന്ത്രിതമായിട്ടുള്ള സേവന വിചാരങ്ങൾ മനസ്സിൽ, ആ പ്രഭുപാദർ തന്റെ ഗുരുവാണ് എന്നുള്ള ആ സ്വീകാര്യത്തിലൂടെ ഗുരുവിന്റെ ആജ്ഞ അനുസരിക്കാനായിട്ട് നമ്മൾ ഇതെല്ലാം ചെയ്യുകയാണ്. പക്ഷേ മനസ്സിലാണെങ്കിലോ ഭഗവാനോടുള്ള സ്നേഹം ഒന്നും തന്നെ ഡെവലപ്പ് ആയിട്ടില്ല. അങ്ങനെയുള്ള ഭക്തിയെ അല്ലെങ്കിൽ സാധന ചെയ്യുന്നതിനെ വൈദി സാധനാ ഭക്തി എന്ന് വിളിക്കുന്നു. അപ്പോൾ ശുകദേവ ഗോസ്വാമി ഈ സാധനാ ഭക്തിയാണ് പരീക്ഷിത് മഹാരാജാവിന് നിർദ്ദേശിച്ചത്. എന്തിനു വേണ്ടിയിട്ട്? പരീക്ഷിത് മഹാരാജാവ് തന്റെ മരണം 7 ദിവസത്തിനുള്ളിൽ നടക്കും എന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം തന്റെ രാജ്യത്തെയും എല്ലാത്തിനെയും ഉപേക്ഷിച്ച് ഗംഗാതീരത്ത് വന്ന് വൈരാഗ്യത്തോടുകൂടി അവിടെ ഇരിക്കുന്നു. അവിടെ വന്നിരിച്ചേർന്നിട്ടുള്ള എല്ലാ ഋഷിമാരോടും ചോദിക്കുന്നു, ഞാൻ ഇനി മരണം അടുത്ത ഒരാൾക്ക് എന്താണ് ചെയ്യാനുള്ളത്, എന്താണ് അദ്ദേഹത്തിന്റെ ധർമ്മം എന്ന് ചോദിക്കുമ്പോൾ ശുകദേവ ഗോസ്വാമി അവിടേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ശുകദേവ ഗോസ്വാമിയോട് ഇതേ കാര്യം പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നു, മരണം അടുത്ത ഒരു മനുഷ്യന്റെ കർത്തവ്യം എന്താണ്? അപ്പോൾ ശുകദേവ ഗോസ്വാമി അതിനുള്ള ഉത്തരമായിട്ട് പറയുന്നത്, തസ്മാ സർവാത്മനാരാജൻ
ഭഗവാൻ ഈശ്വരോ ഹരിഹി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യ ചേച്ചത അഭയം. അതായത് കൃഷ്ണന്റെ ശ്രവണം, ജപം, നിരന്തരമായ സ്മരണ എന്നിവയെല്ലാം തന്നെ ചേച്ചത അഭയം. ആരാണോ അഭയത്തെ ഇച്ഛിക്കുന്നത്, അതായത് ഭയമില്ലായ്മ, അഭയം എന്ന് പറയുമ്പോൾ ഭയമില്ലാത്ത അവസ്ഥ. മൃത്യുലോകമാണ് ഈ ഭൗതിക പ്രപഞ്ചം. ഇവിടെ സദാസമയവും നമുക്ക് ഒന്നല്ലെങ്കിൽ ഒന്ന് ഭയമാണുള്ളത്. ഏറ്റവും ഉന്നതമായ ഭയം എന്നുള്ളത് മൃത്യുഭയമാണ്, മരണഭയം. നമ്മുടെ സ്വന്തക്കാരെ, വീട്ടുകാരെ, ബന്ധുക്കാരെ എല്ലാം ഉപേക്ഷിച്ച് നമുക്കൊരു ദിവസം പോകേണ്ടി വരുമല്ലോ എന്നുള്ള ഭയമാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭയം. അപ്പോൾ ആരാണോ ഭയത്തെ ആഗ്രഹിക്കാത്തത്, അല്ലെങ്കിൽ ഭയത്തെ മറികടക്കണം എന്ന് ആര് വിചാരിക്കുന്നുവോ അയാൾ എന്താണ് ചെയ്യേണ്ടത്? തസ്മാത് സർവാത്മന രാജൻ ഭഗവാൻ ഈശ്വരോ ഹരിഹി. ഭഗവാൻ ഈശ്വരഃ ഹരിഹി സർവാത്മന, പരമപുരുഷനായിട്ടുള്ള, പരമാത്മാവായിട്ടുള്ള, ആ ഭഗവാനായിട്ടുള്ള, ഈശ്വരനായിട്ടുള്ള ആ ഹരിയെ എന്ത് ചെയ്യണം? ശ്രോതവ്യ കീർത്തിതവ്യശ്ച. ശ്രോതവ്യ, അദ്ദേഹത്തെ കുറിച്ച് നിരന്തരം കേൾക്കുക, അദ്ദേഹത്തെ കുറിച്ച് നിരന്തരം കീർത്തനം ചെയ്യുക. പിന്നെയോ സ്മർത്തവ്യ, അദ്ദേഹത്തിനെ നിരന്തരം സ്മരിക്കുക. ഇതാണ് വൈദിക സാധനാഭക്തി. സാധനാഭക്തിയും ഇത് തന്നെയാണ്. ഭഗവാനെ നിരന്തരം ശ്രവിക്കുക, ഭഗവാനെ കുറിച്ച് നിരന്തരം കീർത്തനങ്ങൾ ചെയ്യുക, ഭഗവാനെ നിരന്തരം സ്മരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഭയത്തെ മറികടക്കുവാൻ സാധിക്കും എന്നാണ് ശുകദേവ ഗോസ്വാമി 2ാമത്തെ സ്കന്ധത്തിൽ പരീക്ഷിത് മഹാരാജാവിനുള്ള ഉത്തരമായിട്ട് പറയുന്നത്. അങ്ങനെ മരണത്തെ നമുക്ക് നിർഭയമാക്കാൻ, അതായത് മരണം എന്നുള്ള ഭയത്തെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു ഭക്തന്റെ ഉള്ളിൽ തന്റെ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക എന്നുള്ള ചിന്തയാണ് ഉള്ളത്. ആചാര്യനെ അതേപടി അനുസരിക്കുക. ഭഗവാനോടുള്ള സ്നേഹഭക്തി, പ്രേമഭക്തി ഒന്നും വളർന്നിട്ടില്ല എങ്കിലും ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ചിട്ടയോടുകൂടി എല്ലാം പാലിക്കുന്നതിനെ വൈദിക സാധനാഭക്തി എന്ന് പറയുന്നു. വൈദിക സാധനാഭക്തിയുടെ പരിശീലനം എങ്ങനെയാണ്? സ്മർത്തവ്യ സതതം വിഷ്ണു വിസ്മർത്തവ്യോ ന ജാതുചിത്. സ്മർത്തവ്യ സതതം, സദാസമയവും ഭഗവാൻ വിഷ്ണുവിനെ സ്മരിക്കുക. വിസ്മർത്തവ്യോ, ഒരിക്കലും ഭഗവാനെ സ്മരിക്കാതിരിക്കരുത്. വിസ്മർത്തവ്യോ, മറന്നു പോകരുത്. ഒരു സാഹചര്യത്തിലും ഭഗവാനെ മറക്കാതെ എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ ഇത് എല്ലാ നിയന്ത്രണ തത്വങ്ങളിലും ഏറ്റവും അടിസ്ഥാനമാണ്. ഈ ലളിതമായ ക്രമത്തിലും നിരോധനത്തിലും എല്ലാ നിയന്ത്രണ തത്വങ്ങളും പൂർണ്ണമായി കാണപ്പെടുന്നു. സ്മർത്തവ്യ സതതം വിഷ്ണു, ഭഗവാൻ വിഷ്ണുവിനെ എല്ലായ്പ്പോഴും സ്മരിക്കുക, അദ്ദേഹത്തിനെ ഒരിക്കലും മറക്കാതിരിക്കുക. അതാണ് എന്ത് നിഷേധവും നിയന്ത്രണവുമായിട്ട്, നിയമനിഷേധമായിട്ട് പറയുന്നത് ഇതാണ്. നിയമം എന്നുള്ളത് എന്താണ്? നിയമം നമ്മൾ ഫോളോ ചെയ്യേണ്ടത് സ്മർത്തവ്യ സതതം വിഷ്ണു. നിഷേധം, നമ്മൾ ഒരിക്കലും ചെയ്യാതിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് വിസ്മർത്തവ്യോന ജാതിച്ചിത്, ഭഗവാനെ ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പോൾ വിധി നിഷേധമായി. വിധി എന്നുള്ളത് ഭഗവാനെ സദാസമയവും സ്മരിക്കുക, അത് നമ്മൾ ഫോളോ ചെയ്യണം. നിഷേധമായിട്ടുള്ളത്, നമ്മൾ ഒരിക്കലും ചെയ്യാതിരിക്കാൻ പാടില്ലാത്തത് ഭഗവാനെ ഒരിക്കലും നമ്മൾ മറക്കരുത്. അപ്പോൾ അതിനെയാണ് വിധി നിഷേധം എന്ന് 2 വാക്കുകളിൽ പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്. ചെയ്യേണ്ടതായിട്ടുള്ളത് ഏതെങ്കിലും ഒരു പ്രകാരത്തിൽ സദാസമയവും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. ഭഗവാന്റെ രാവിലെ എണീറ്റ വഴി ഭഗവാന്റെ നാമജപം, അത് കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടി കുക്ക് ചെയ്യുക, അത് കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭാഗവത പ്രഭാഷണങ്ങൾ കേൾക്കുക, പിന്നീട് ഭഗവാന്റെ പ്രസാദം സേവിക്കുക, പിന്നീട് സ്വയം ഭഗവാനെ കുറിച്ച് വായിച്ച് മനസ്സിലാക്കാനിരിക്കുക. ഭാഗവതം, ഭഗവത്ഗീത മുതലായവ വായിച്ച് സ്വയം മനസ്സിലാക്കുക. പിന്നീട് വൈകുന്നേരമാകുമ്പോൾ വീണ്ടും ഭഗവാനെ കുറിച്ച് കേൾക്കും. ഭഗവാന് വേണ്ടി ആഹാരം പാചകം ചെയ്യണം, ഭഗവാനെ നിവേദിക്കണം, ഭഗവാന്റെ ആരതിയായി വൈകുന്നേരം വീണ്ടും ഭഗവാന്റെ പ്രസാദം കഴിക്കണം, വീണ്ടും ഭഗവാന്റെ ഭഗവത്ഗീത വായിക്കാനും കേൾക്കാനുമായിട്ട് നമ്മൾ ഇരിക്കുന്നു. അങ്ങനെ നിരന്തരം ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ നമ്മുടെ ജീവിത ചിട്ട ഇങ്ങനെ ആക്കണം. എന്ത്?
സ്മർത്തവ്യ സതതം വിഷ്ണു. ഏതെങ്കിലും ഒരു പ്രകാരത്തിൽ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അതാണ് വിധി എന്ന് പറയുന്നത്. ഇനി നിഷേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ ഓർക്കാതിരിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. സദാസമയവും ഭഗവാനെ ഓർക്കണം. അപ്പോൾ നിഷേധം എന്ന് പറഞ്ഞാൽ വിസ്മർത്തവ്യോ, ഒരിക്കലും ഭഗവാനെ മറക്കരുത്. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. ഭഗവാനെ ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പോൾ ഭഗവാനെ സദാസമയവും ഓർക്കുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നു. സർവേ വിധി നിഷേധാസ്യൂർ ഏതയോരേവ കിങ്കരാഹ. ഇങ്ങനെയാണ് വൈധി സാധനാ ഭക്തി പരിശീലിക്കുന്നത്. ഈ ഉത്തരവ് പാലിക്കുകയാണെങ്കിൽ മറ്റെല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളും യാന്ത്രികമായി പരിധിയിൽ വരും. മറ്റെല്ലാ നിയമങ്ങളും ചട്ടങ്ങളും ഈ ഒരു അടിസ്ഥാന തത്വത്തിന്റെ സഹായികളോ സേവകരോ ആയി പരിഗണിക്കണം. അതായത് ഈ ഉത്തരവ് പാലിക്കുക, അതായത് സദാസമയവും ഭഗവാനെ ഓർക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക. അതിനെയാണ് വിധി നിഷേധ എന്ന് പറയുന്നത്. അങ്ങനെ അത് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ മറ്റെല്ലാ നിയമങ്ങളും ചട്ടങ്ങളും, അതായത് വേറെ എന്തെല്ലാം നമുക്ക് പാലിക്കാനുണ്ടോ, ഇനിയിപ്പോൾ രൂപഗോസ്വാമി പറയുന്നുണ്ട് 64 നിയന്ത്രണങ്ങളെ കുറിച്ച്, നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് രൂപഗോസ്വാമി പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ മറ്റെല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അതിന്റെ സഹായികളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനെ പ്രത്യേകമായിട്ട് നമ്മൾ ഓരോന്നിനെയും പരിഹരിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇതിനോടൊപ്പം തന്നെ അതും നമുക്ക് സ്വാഭാവികമായിട്ട് അനുസരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ സാധനാ ഭക്തിയുടെ പ്രക്രിയ വിശദീകരിക്കുന്ന ചിത്രങ്ങൾ ഇതെല്ലാം പരിശീലനമായിട്ട് പറയുന്നതാണ്. ഇനി എന്തെല്ലാം മനസ്സിലാക്കണം? സാദൃശ്യങ്ങളും ഭക്തിരസാമൃത സിന്ധു സംസ്കൃത ശ്ലോകങ്ങളും പരാമർശിച്ചുകൊണ്ട് സാധനാ ഭക്തി പ്രക്രിയയെ നിർവചിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുക. അപ്പോൾ സാധനാ ഭക്തി പ്രക്രിയ എന്നുള്ളത് 2 വിധത്തിൽ നമ്മൾ പറയുന്നു, വൈദിയും രാഗാനുക സാധനാ ഭക്തി. അപ്പോൾ വൈദി ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്, അത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ? വൈദി ഭക്തി, രാഗാനുക സാധനാ ഭക്തി. വൈദി ഭക്തി എന്ന് പറഞ്ഞാൽ നിയമനിബന്ധനകൾ ജീവിത രീതി, നിയമനിബന്ധനകൾ അനുസരിച്ച് നമ്മൾ സാധനാ ഭക്തിയോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത്. രാഗാനുക സാധനാ ഭക്തി ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ഭഗവാനോട് പ്രേമം പെട്ടെന്ന് നന്നായിട്ട് ഉദിക്കപ്പെട്ടെന്ന്. സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്യുന്നതിനെയാണ് വൈദി എന്ന് പറയുന്നത്. അപ്പോൾ വൈദി ഭക്തി നമ്മൾ ഇപ്പോൾ അനുസരിക്കുന്നതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നതെല്ലാം വൈദി ഭക്തി വരുന്നു. അതിൽ ക്രമേണയാണ് ഭഗവാനോടുള്ള ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ വളർന്നു വരുന്നത്. നമ്മളത് ചിട്ടയോടുകൂടി പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പരിശുദ്ധമാകുന്നതോടുകൂടി ഭഗവാന്റെ ആ ഭാവഭക്തി പ്രേമഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. എന്നാൽ രാഗാനിക സാധനാ ഭക്തി, അതും സാധനാ ഭക്തിയാണ്. എങ്കിലും കഴിഞ്ഞ ജന്മത്തിന്റെ തുടർച്ചയായിട്ട് ആ ഭക്തന് വളരെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ സേവകൾ ചെയ്യാനുള്ള ആസക്തി വർദ്ധിച്ചു വരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ സേവനത്തിൽ ആകർഷണം ഉണ്ടാകുന്നു. അതിനെ രാഗാനുക സാധനാ ഭക്തി എന്ന് വിശദീകരിക്കുന്നു. അതിനാൽ കൃഷ്ണാവബോധ പ്രസ്ഥാനം വളരെ നല്ലതാണ്. ഭക്തിരസാമൃത സിന്ധുവിന്റെ പ്രഭുപാദരുടെ വ്യാഖ്യാനം, ഓരോരുത്തരും ഇപ്പോൾ ഉള്ള ഏത് തൊഴിലിലും ഏർപ്പെടട്ടെ, കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലമായി അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കട്ടെ. അത് മുഴുവൻ സാഹചര്യവും ക്രമീകരിക്കും. ഈ ലോകത്തിനുള്ളിൽ എല്ലാവരും സന്തുഷ്ടരും സമാധാനമുള്ളവരും ആയിരിക്കും. അപ്പോൾ പ്രഭുപാദ പറയുന്നത് കൃഷ്ണാവബോധ പ്രസ്ഥാനം വളരെ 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 നല്ലതാണ്. നമ്മൾ നമ്മുടെ സ്ഥാനത്ത് നിന്ന് നീങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ ഇപ്പോൾ സമൂഹത്തിൽ ഏത് നിലയിലാണോ ഉള്ളത്, ഏത് സാഹചര്യത്തിലാണോ ഉള്ളത്, ഏത് കുടുംബത്തിലാണോ വർത്തിക്കുന്നത്, ഒന്നും തന്നെ അവിടെ പ്രാധാന്യമില്ല. നമ്മൾ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ഏതവസ്ഥയിലാണെങ്കിലും, നമ്മൾ ബ്രഹ്മചാരി ഗൃഹസ്ഥ വാനപ്രസ്ഥ സന്യാസി ഏതവസ്ഥയിലാണെങ്കിലും നമ്മൾ അതൊന്നും തന്നെ കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിന് തടസ്സമല്ല എന്ന് പറയുന്നു. നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും കൂടെ അതിനോടൊപ്പം നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം
ഭഗവാന്റെ സേവനവും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിച്ചാൽ അത് നമ്മളെ സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുന്നു എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ നമ്മൾ PPT കണ്ടതെല്ലാം തന്നെ ഈ 2ാമത്തെ അധ്യായത്തിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ നിങ്ങൾക്ക് വായിച്ച് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരാഴ്ച അത് വായിച്ച് നിങ്ങൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യൂ, വളരെ വേഗം മനസ്സിലാക്കാം. അടുത്ത ആഴ്ച 3ാമത്തെ അധ്യായം. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല.